എന്നോട് പറഞ്ഞ് വിശേഷപ്പെട്ട ഒരു ബ്രേക്ക്ഫാസ്റ്റാ കഴിക്കണേ. പറഞ്ഞിട്ട് കാര്യമില്ല, അധികം ഇതിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റണ്ട് തുടങ്ങും. ഞാൻ അറിയാമെങ്കിലും അറിയാന്ന് ഭാവിക്കൂല. രാവിലെ എന്തോ എന്നോട് പറഞ്ഞ് വിശേഷപ്പെട്ട ഒരു ബ്രേക്ക്ഫാസ്റ്റാ കഴിക്കണേ. അതായത് ഞാൻ ഇപ്പോഴും ഒരു തമാശ രൂപയിൽ കമന്റ് പറയണ ന്യൂ ജെന്റെ സ്പെഷ്യാലിറ്റിയാണ് ഈ രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റുകൾ. സാധാരണ അപ്പം, ഇഡലി, പുട്ട്, ദോശ, ദോശ മാറി മാറിയാണ്. ഇവരെ സംബന്ധിച്ച് ഇവർക്കൊക്കെ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അധികം ഇതിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റണ്ട് തുടങ്ങും. നമുക്ക് തുടങ്ങാം. പറഞ്ഞോ. അല്ല നീ പറയ, ഞാൻ പാത്രം എടുത്തോണ്ട് പറ. നമ്മള് സ്പെഷ്യൽ ഒരു ഫ്രൂട്ട് കൊണ്ടിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഉണ്ടാക്കാൻ പോണെ. ഇത് കാണുമ്പോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. യെസ്, അവോക്കാഡോ, നല്ല പഴുത്ത അവോക്കാഡോ ആണ്. അപ്പൊ ഇതുകൊണ്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ രണ്ട് ഫ്രൂട്ട് ഇരിപ്പുണ്ട്, ഏതെങ്കിലും ഒന്നും എടുത്താ മതി. ഇതാട്ടോ പഴുത്തത്. പഴുത്തത് എടുത്താ മതി. അപ്പൊ ഇതുകൊണ്ട് നമ്മള് ഉണ്ടാക്കാൻ പോവാണ്, തുടങ്ങാൻ പോവാണ്. ആദ്യം ഇത് സ്കൂപ്പ് ചെയ്തെടുക്കാം. അത് നമുക്ക് അമ്മയോട് പറയാം സ്കൂപ്പ് ചെയ്യ. അങ്ങനെ കട്ട് ചെയ്തോ. അതെ, അങ്ങനെ തന്നെയാ കട്ട് ചെയ്തോ. അപ്പൊ ഒരു കുരു ഉണ്ടാവും കേട്ടോ. കുരുവായിരിക്കും തടയണേ. ആ കുരു അങ്ങ് എടുക്കുക, എന്നിട്ട് ഇതങ്ങ് സ്കൂപ്പ് ചെയ്യാം. ആ അങ്ങനെ തന്നെ. അമ്മ പഠിച്ചു പോയല്ല. കൃത്യമായിട്ട് അറിയാ അമ്മക്ക്. ഞാൻ അറിയാമെങ്കിലും അറിയാന്ന് ഭാവിക്കൂല. നമ്മള് ഭാവിക്കേണ്ട കാര്യമില്ല. നമ്മളെക്കാൾ അറിവുള്ള ഒരുപാട് വ്യക്തികളുണ്ട്. നമ്മളൊക്കെ അതിൽ വെറും പുഴുക്കളാണ്. പുഴുക്കളാണ് നമ്മൾ ഓരോന്ന് പഠിച്ചു വരുന്നു. അതെ, ഇതൊക്കെ എടുക്കാമോ ഇതിന്റെ? ആ എടുത്തോ. മൊത്തം എടുക്കാം. മൊത്തം എടുത്തോ. തൊലി ഒഴിച്ച് ബാക്കിയൊക്കെ എടുത്തോ. നമുക്ക് ഇതിന് ആവശ്യമുള്ള എടുത്തേച്ച് ബാക്കി മറ്റേതെങ്കിലും എടുത്തൊരു കണ്ടെയ്നറിൽ അടച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഫ്രീസറിൽ തന്നെ വെക്കാം അല്ലേ. ആവശ്യമുള്ള സമയത്ത് എടുത്ത് ഷേക്ക് അടിക്കുകയോ എന്തെങ്കിലും ഒക്കെ ചെയ്യാം. പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. ടേസ്റ്റ്ലെസ് ഫ്രൂട്ടാണ്, പക്ഷെ നല്ല ഗുണങ്ങളുണ്ടെന്നാ എല്ലാരും പറയാറ്. ശരി, ഒരു ടേസ്റ്റും ഇല്ല, ഒരു വികാരവും ഇല്ല. അതെ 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 അതെ. പക്ഷെ അവോക്കാഡോ സ്കിന്നിനൊക്കെ ഭയങ്കര നല്ലതാന്നേരം പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ നടാം. നട്ടാം. ആ നട്ട് നോക്കാം, കിളുക്കോന്നറിയാം. നമുക്കൊരു തൈ ഉണ്ട് ബഡ്. ഇത്രയും നമുക്ക് ആവശ്യം വരില്ലല്ലോ ബ്രെഡിൽ വെക്കാൻ അല്ലേ. നമുക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കി ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞില്ലേ, കണ്ടെയ്നറിൽ അടച്ച് ഫ്രീസറിൽ വെക്കുക. നന്നായിട്ട് പഴുപ്പുണ്ട് അല്ലേ. ചുമ്മാ തിന്നാൻ ഒരു ടേസ്റ്റും ഇല്ല. ടേസ്റ്റും ഞാൻ പറഞ്ഞില്ല, ഒരു വികാരവും ഇല്ല, ഒരു ഇതുമില്ല. ഇതിനാണ് അത്ര പോഷക ഗുണമെന്ന് തോന്നുന്നു. എഞ്ചലേച്ച് കേൾക്കുവാണെങ്കിൽ ഉടനെ വിളിക്കും. അതെ, നല്ല വൈറ്റമിനാ പോലും ഇതിലുള്ളത്. ഗൂളൊന്ന് തെറച്ച് നോക്കാം. നോക്കാം. ടേസ്റ്റ് ഇല്ലാത്തതാണ് ഇതിന്റെ ടേസ്റ്റ്. ഇനി ഇതങ്ങ് മിക്സ് ചെയ്യാം. അത് ചെയ്യാം. മുഴുവൻ എടുത്ത് മിക്സ് ആക്കണ്ട, കാരണം ആവശ്യമുള്ള എടുത്താൽ മതി. ഇവിടെ ഇരിക്കട്ടൊരു ഇതിൽ അടയ്ക്കാൻ മതി. മൊത്തം വേണ്ടി വരുമല്ലോ അതിലേക്ക്. ഇത്ര എടുക്കുന്നുള്ളൂ. മറ്റത് നമ്മള് ഫ്രിഡ്ജില് ഫ്രീസ് ചെയ്യാൻ പോകും. അതും എടുത്തു വെക്കണം. എടുത്തു വെക്കാം. സ്മൂത്തി ഒക്കെ ഉണ്ടാക്കാം ഇടയ്ക്ക്. ഒന്നിച്ച് അങ്ങ് എടുത്തു വെക്കാം. അതെ, ഈ പരിപാടി കഴിഞ്ഞിട്ട് അല്ലേ. തിന്നോ. ചുമ്മാ തിന്നിട്ട് ഒരു രുചിയില്ലാത്ത. നമുക്ക് രുചി എന്തെങ്കിലും ഒന്ന് ആഡ് ചെയ്യാം. എന്തെങ്കിലും ഒക്കെ സാധനങ്ങൾ മിക്സ് ചെയ്ത് ആ മിക്സിംഗ് ആണ് ഇപ്പൊ ചെയ്യാൻ പോണെ. ഇതൊക്കെയാണ് ആ മിക്സിംഗ് എന്ന് നോക്കിക്കോ. വന്നേ ഒരു മിനിറ്റ്. ആദ്യം നമ്മൾ ഇതേ ബട്ടർ തൂക്കുകയാണ്. ബട്ടർ ഇതേ ഉരുകിട്ടോ. ഫ്രിഡ്ജിലിരുന്ന ബട്ടർ ഞാൻ ഒരു തവയിൽ പതുക്കി ഒന്ന് വെച്ച് ഒന്ന് മെൽറ്റ് ആക്കി എടുത്തതാണ്. രണ്ട് സൈഡിലും ഉള്ളത് അങ്ങ് തൂത്തേക്കാം അല്ലേ. അതെ, കുറച്ച് മതി, ഒരുപാട് വേണ്ട. അത് നെയ് പോലെയായി. അതെ, ബട്ടർ ഉരുകി ഉരുക്കിയതാ നമ്മൾ. ഉരുക്കിയതാ കണ്ടല്ലോ. കണ്ടു. ഇനി ചെയ്യാൻ പോണത് ഇതിലേക്കിടാം. ഇതിലേക്ക് ആവശ്യമുള്ള ഓ അങ്ങനെ മിക്സ് ചെയ്യാം.
ഇച്ചിരി ഉപ്പും ഇച്ചിരി ചില്ലി ഫ്ലേക്സും ഇടണമായിരിക്കും നല്ലത്. എടുത്ത് വെച്ചു. അല്ലെങ്കിൽ ഇതിനൊരു ടേസ്റ്റ് വേണ്ടേ? ചില്ലി ഫ്ലേക്സ് അല്ല, പെപ്പർ. ആ അത് കറക്റ്റ് ഐഡിയ കേട്ടോ. നമ്മൾ സാൻഡ്വിച്ചിന് ചെയ്യുന്നല്ലേ. നമ്മുടെ പെപ്പർ അല്ലെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അതിന് എന്തെങ്കിലും ഒരു ടേസ്റ്റ് അഡീഷൻ വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെയ്യണത്. അല്ലെങ്കിൽ പിന്നെ അത് നീ പറഞ്ഞ പോലെ ഒരു കഴിക്കാൻ ഒരു സുഖം ഉണ്ടാവില്ല. അതെ മൊത്തത്തിൽ ഉണങ്ങിയ സ്പൂൺ എടുക്കട്ടെ. ഇച്ചിരി പോരെ. തുറക്കുമ്പോഴേക്കും അതിൻ്റെ എരിവ് വരുവോ? ഭയങ്കര മണം, നല്ല മണം അല്ലേ? ഒറിജിനൽ മണം. നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തു എന്തെങ്കിലുമൊക്കെ ടേസ്റ്റ് വന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കില്ല. വിചാരിക്കില്ല. തരാം ടേസ്റ്റ് ചെയ്ത് നോക്കിട്ട്. പിന്നെ കാലാവസ്ഥ രണ്ടു മൂന്ന് ദിവസമായിട്ട് മഴ കഴിഞ്ഞിട്ട് നല്ല വെയിലായിരുന്നു. ഇന്ന് മൂടി മൂടി നിൽക്കുക. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. എന്നാ അന്തരീക്ഷം മാറുമോ പെയ്യുമോ എന്നൊന്നും അറിയില്ല. ഒരു മൂടലാണ് ഇന്ന്. ഇപ്പൊ വളരെ ടേസ്റ്റി ആയിട്ടുണ്ട് കേട്ടോ. പുളിയും ഉപ്പും എരിവും ഒക്കെ ചേർന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ടേസ്റ്റ്ലെസ് ഫ്രൂട്ട് ടേസ്റ്റി ആയി മാറി. ടേസ്റ്റി ആക്കി നമ്മൾ എടുത്തു. അതെ അതെ അതെ. നല്ല രുചിയുണ്ട്. ഇപ്പൊ എനിക്ക് നല്ല ഇഷ്ടമായി. അമ്മ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കി. അമ്മ പല പ്രാവശ്യം പറയാറുണ്ട് ചെയ്യുന്നതിന് മുമ്പ് ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമല്ല, ചെയ്യേണ്ട സംഗതികൾ ചെയ്തതിന് ശേഷം ടേസ്റ്റ് ചെയ്യും. ടേസ്റ്റ് ചെയ്യുള്ളൂ. ചൂട വെക്കാം സൈഡിൽ. കൂടുതൽ വെച്ചാൽ റൗണ്ട് ബ്രെഡ് ആയതുകൊണ്ട് ടോസ്റ്റ് ചെയ്യുമ്പോൾ ടോസ്റ്ററിൽ നിന്ന് പുറത്തേക്ക് വരും. അതുകൊണ്ട് ഇത്രയും വെച്ചാൽ മതി. സ്ക്വയർ അല്ല ബ്രെഡ്, സ്ക്വയർ ബ്രെഡാണ് ടോസ്റ്റ് ചെയ്യാൻ ഏറ്റവും നല്ലത്. അത് നീട്ടോ. ഇതിപ്പോ ഇന്നലെ കൊണ്ടുവന്നപ്പോഴല്ലേ ഇത് ടോസ്റ്റിങ് പറഞ്ഞത്, അല്ലെങ്കിൽ അത് മേടിച്ച് വെപ്പിക്കായിരുന്നു. ഇപ്പൊ അതൊന്നും നടക്കൂല. സണ്ടയ ഞാനിത് നോക്കാം. നല്ല ടേസ്റ്റായി. നല്ല ടേസ്റ്റായി. നമുക്ക് ടോസ്റ്ററിൽ വെക്കാം. ഇത് വേണമെങ്കിൽ അപ്പയ്ക്ക് കൊടുക്കാല്ലേ. മൂടി വെക്കട്ടെ കേട്ടോ. ടോസ്റ്ററിൽ വെച്ച് ടോസ്റ്റ് ചെയ്ത് എടുത്തോണ്ട് വരാം. അത്ര ഇരിക്കണോണ്ടാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അത്രേ സംഭവം ഇരിക്കണോണ്ടാ. ടോസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അവിടെയാണ് ഇരിക്കണേ. നല്ല മണമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. തുറന്ന് ചോരി കൈ കൊണ്ട് തുറക്കാൻ ഇച്ചിരി പാടായിരിക്കും. ഇവിടെ വിട്, എന്നാ ഞാൻ തുറക്കാം. ആ ഹ ഹ ഹ. ഇനി ഇത് ടേസ്റ്റിംഗ് ടൈമാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. ഇത് ഞാൻ പറഞ്ഞില്ലേ റൗണ്ടല്ല ആയതുകൊണ്ട് കുറച്ചൊരു ഇതുണ്ട്. അതെ അരികൊക്കെ അരിക്. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ് ഇത് ട്രൈ ചെയ്യാനായിട്ട്. ഫസ്റ്റ് ടൈമാണ് നമ്മൾ അവോക്കാഡോ കൊണ്ട് ഒരു ടോസ്റ്റ് ഉണ്ടാക്കണം അല്ലേ. ഓ ചൂട്. കട്ടിയാവേ. ഈ കത്തി മൂർച്ചയിലോ നല്ലത്, അല്ലെങ്കിൽ മറ്റേത് എടുക്കാം. മറ്റേ കത്തി എടുക്കാം. നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം കഴിക്കുമ്പോ എന്താവും. ഒന്ന് ചെയ്യട്ടെ. ഇതാണ് അതിൻ്റെ ക്ലോസപ്പ് പിക്ചർ. എനിക്ക് ഇങ്ങനത്തെ ഇതുവരെ ട്രൈ ചെയ്യാത്ത ബ്രേക്ക്ഫാസ്റ്റുകളെല്ലാം ട്രൈ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്കറിയാലോ. അതൊക്കെ ഒരു സെറ്റ് ആകെ ഉണ്ടാക്കിയുള്ളൂ, കാരണം അധികം വേണ്ടാന്ന് വെച്ചു. അപ്പം ഇവിടെ ഇല്ലാത്ത കാരണം അപ്പം പുറത്തു പോയേക്കുക. അപ്പം പുറത്തു പോയി വന്നു കഴിയുമ്പോൾ കുറച്ച് ബാക്കിയുള്ളത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കണം. അമ്മ ഇച്ചിരി കഴിച്ചു നോക്കി. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ എന്നാലും അമ്മയ്ക്ക് ഇതുപോലെയുള്ള ബ്രേക്ക്ഫാസ്റ്റുകളൊന്നും അധികം വലിയ താല്പര്യമില്ല. സാധാരണ ബ്രേക്ക്ഫാസ്റ്റൊക്കെയാണ് ഇഷ്ടം, പുട്ട ഇഡ്ലി അപ്പൊക്കെയാണ് ഇഷ്ടം. അപ്പം ഇതുപോലെയുള്ളത് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. ഒരുപാട് അങ്ങനെ കഴിക്കാറില്ല. എന്തോ അത്ര താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ്. ഇടയ്ക്ക് ആരോ ചോദിച്ചിരുന്നു അമ്മ എന്താ കഴിക്കാത്തതെന്ന്. അപ്പം അതാണ് അതിൻ്റെ റീസൺ കേട്ടോ. അപ്പം നമുക്കിനി ഇതൊന്ന് കഴിക്കാവേ. നല്ല രസമായിട്ടായിരിക്കണേ. അവോക്കാഡോയ്ക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള ഫ്രൂട്ടാണ് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. കൊള്ളാം കൊള്ളാം.
നല്ല രുചിയുണ്ട് കേട്ടോ. ഹലോ, അപ്പൊ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഞാനിപ്പോ കഴിക്കാൻ പോകുന്നത്. അവോക്കാഡോ ടോസ്റ്റ് ആണ്. അപ്പൊ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്നാ പറഞ്ഞ, അമ്മ ഇച്ചിരി കഴിച്ചു നോക്കിയായിരുന്നു, അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഞാൻ ടോസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ കഴിച്ചില്ല, അപ്പൊ ഫസ്റ്റ് ടൈം ആണ് ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പൊ എങ്ങനെയുണ്ട് രുചി എന്നൊക്കെ ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടായിരുന്നോ? നല്ലതാണ്. അതെ, റോ ഫോമിൽ കഴിക്കുമ്പോ ടേസ്റ്റ്ലെസ് ആണ്. ഉപ്പോ പുളിയോ മധുരമോ ഒന്നുമില്ലാത്ത, ജസ്റ്റ് വെള്ളം കട്ടിയായിരിക്കുന്ന ഒരു ടേസ്റ്റില്ലേ, ആ കുറച്ച്. പക്ഷെ നല്ല സ്മൂത്ത് ആണ് കേട്ടോ, നല്ല സ്മൂത്ത് ആൻഡ് ക്രീമി ടെക്സ്ചർ ആണ്. അതെ, അപ്പൊ അങ്ങനെ ഒരു ഇതായിരുന്നു നമ്മള് സ്കൂപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോ. പക്ഷെ അതിലൂടെ നമ്മൾ കുറച്ച് അഡീഷണൽ സാധനങ്ങളൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോ നല്ലൊരു ടേസ്റ്റ് ആയി മാറി കേട്ടോ. എനിക്ക് അതിന്റെ ടേസ്റ്റ്, അത് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉള്ള ടേസ്റ്റ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഫസ്റ്റ് ടൈം ആണ് ട്രൈ ചെയ്യാൻ പോകുന്നത്, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇതാണ് അതിന്റെ ക്ലോസ്അപ്പ് പിക്ചർ. എനിക്ക് ഇങ്ങനത്തെ ഇതുവരെ ട്രൈ ചെയ്യാത്ത ബ്രേക്ക്ഫാസ്റ്റുകളെല്ലാം ട്രൈ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാട്ടോ. വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്കറിയാലോ, അതൊക്കെ ഒരു സെറ്റ് ആകെ ഉണ്ടാക്കിയുള്ളൂ, കാരണം അധികം വേണ്ടാന്ന് വെച്ചു. അപ്പൊ ഇവിടെ ഇല്ലാത്ത കാരണം അപ്പൊ പുറത്തു പോയേക്കുക. അപ്പൊ പുറത്തു പോയി വന്നു കഴിയുമ്പോൾ കുറച്ച് ബാക്കിയുള്ളത് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചിരിക്കണം. അമ്മ ഇച്ചിരി കഴിച്ചു നോക്കി, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ എന്നാലും അമ്മയ്ക്ക് ഇതുപോലെയുള്ള ബ്രേക്ക്ഫാസ്റ്റുകളൊന്നും അധികം വലിയ താല്പര്യമില്ല. സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെയാണ് ഇഷ്ടം, പുട്ട ഇഡ്ലി അപ്പൊക്കെയാണ് ഇഷ്ടം. അപ്പൊ ഇതുപോലെയുള്ളത് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ, ഒരുപാട് അങ്ങനെ കഴിക്കാറില്ല. എന്തോ അത്ര താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ്. ഇടയ്ക്ക് ആരോ ചോദിച്ചിരുന്നു അമ്മ എന്താ കഴിക്കാത്തതെന്ന്, അപ്പൊ അതാണ് അതിന്റെ റീസൺ കേട്ടോ. അപ്പൊ നമുക്കിനി ഇതൊന്ന് കഴിക്കാവേ. നല്ല രസമായിട്ടായിരിക്കണേ. അവോക്കാഡോയ്ക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള ഫ്രൂട്ടാണ് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. നല്ല രുചിയുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ടേസ്റ്റ് ആണ്. സ്ഥിരം ഇപ്പോ ബ്രെഡും ജാമും ബ്രെഡും പഴവും ഫ്രഞ്ച് ടോസ്റ്റ് അങ്ങനത്തെ ഒക്കെ കഴിക്കാൻ ഇഷ്ടം പെടുന്നവരാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷാണ്. കാരണം ഇത് ടോട്ടലി ഒരു ഡിഫറെന്റ് ടേസ്റ്റ് ആണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എനിക്ക് അതിന്റെ ഉള്ളിലുള്ള ആ മിക്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് പ്രത്യേകിച്ച് സിമിലർ ആയിട്ട് പറയാനായിട്ട് ഇതിനോട് സിമിലർ ആയിട്ടുള്ള ഒന്നും തന്നെ ഞാൻ കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്ത. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. നല്ല രസമാണ്, നല്ല ടേസ്റ്റിയാ. അമ്മ ഇത്തിരി കഴിച്ചു നോക്കിയാ. അമ്മക്ക് ഇതിനോട് അത്ര താല്പര്യം ഇല്ല കേട്ടോ, അതാണ് കഴിക്കാത്ത. അല്ലെങ്കിൽ കഴിച്ചേനെ. എനിക്ക് പേഴ്സണലി നല്ല നല്ല ഇഷ്ടമായി. അപ്പയ്ക്കും ഇത് എന്തായാലും ഇഷ്ടപ്പെടും, കാരണം ഒരു ബ്യൂട്ടിഫുൾ ടേസ്റ്റ് ആണ്. വളരെ പീസ് ആയിട്ടുള്ള, വളരെ കാം ആയിട്ടുള്ള, അങ്ങനെ മസാല കുത്തലുകളോ അങ്ങനെ ഒന്നുമില്ല, വളരെ കാം ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റ് ആണ്. ഇറ്റ്സ് വെരി ബ്യൂട്ടിഫുൾ. അവോക്കോയുടെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. സ്കിന്നിനൊക്കെ ഭയങ്കര നല്ലതാന്ന് കേട്ടിട്ടുണ്ട്. ഈ സ്കിൻ പ്രോഡക്ട്സിലൊക്കെ എപ്പോഴും അവോക്കോയുടെ കണ്ടന്റുള്ള സ്കിൻ പ്രോഡക്ട്സ് ഒക്കെ ഒരുപാട് കാണാറുണ്ട്. അപ്പം അവോക്കോയുടെ എല്ലാവരും വീടുകളിൽ ഉണ്ടെങ്കിൽ ദേ ആർ വെരി ലക്കി, ഇല്ലെങ്കിൽ ഉടനെ നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലെ മരത്തിലെ പറിച്ചെടുക്കുന്ന ഫ്രൂട്ട് കൊണ്ട് ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് സൂപ്പർ അല്ലേ. എനിക്ക് അതൊക്കെ ഭയങ്കര ഒരു നറിഷ്മെന്റ് ഫീലിംഗ് ആണ്. പിന്നെ അതുപോലെ അവോക്കാഡോ കൊണ്ട് ഒരുപാട് ഡിഷസ് ഇനി ഉണ്ടാക്കാം കേട്ടോ. ഐസ്ക്രീം ഉണ്ടാക്കാം, സ്മൂത്തി ഉണ്ടാക്കാം, അവോക്കാഡോ ഷേക്ക് ഉണ്ട്. അവോക്കാഡോ ഷേക്ക് ഇസ് വൺ ഓഫ് ദ ബ്യൂട്ടിഫുൾ ഷേക്ക് ഐ ഹാവ് എവർ ട്രൈഡ്. ഞാൻ ഒരുപാട് ഷേക്കുകൾ കഴിച്ചിട്ടുണ്ടെങ്കിലും അവോക്കാഡോ ഷേക്കിന്റെ അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഷേക്ക് ഞാൻ എൻ്റെ ലൈഫിൽ കഴിച്ചിട്ടില്ല. ഫ്രൂട്ട് ടേസ്റ്റ്ലെസ് ആണെങ്കിലും അതിൻ്റെ കൂടെ മറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്യുമ്പോൾ അതൊരു ബ്യൂട്ടിഫുൾ ഡിഷായി മാറുകയാണ്. അപ്പൊ ഇതെനിക്ക് നല്ല ഇഷ്ടമായി. നമുക്ക് ഈ ഫ്രൂട്ട് ഇല്ലാത്ത കാരണം ഫ്രൂട്ട് മേടിക്കണം എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. അടിപൊളിയാ, നല്ല ടേസ്റ്റാണ്.
അപ്പൊ ഇന്ന് ഞാൻ കൈകൊണ്ടാണ് കേട്ടോ കഴിക്കണേ. അതുകൊണ്ട് തന്നെ കുറച്ചധികം ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി കൈ കഴുകുന്നു, ക്യാമറ അഡ്ജസ്റ്റ് ചെയ്യുന്നു, അതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾ സ്ഥിരം പറയുന്ന കാരണം ഞാൻ ഇടയ്ക്ക് കൈ യൂസ് ചെയ്യുന്നു എന്നുള്ളൂ. എനിക്ക് എപ്പോഴും താല്പര്യം സ്പൂൺ കൊണ്ട് കഴിക്കാനാണ്. ഇത് പിന്നെ സ്പൂൺ കൊണ്ട് കഴിക്കാൻ പറ്റില്ല, പക്ഷെ നൈഫും ഫോർക്കും ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം. ഇപ്പൊ ഞാനത് എടുക്കുന്നില്ല, നേരിട്ട് നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കാന്ന് വെച്ചാൽ, കാരണം ഇന്നും കുറെ ഷൂട്ടൊക്കെ ഉള്ളതുകൊണ്ടേ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ കഴിയണം. അമ്മ വിളിക്കണ്ട്, ഓണം സീസണൊക്കെ ആയതുകൊണ്ടേ നമുക്ക് ഒരുപാട് ഷൂട്ടുകളുണ്ട്. അപ്പം ആ പരിപാടിയിലേക്ക് പോവാം നമുക്ക്. വിളിക്കട്ടെ കേട്ടോ, ബൈ.